Hello guys, welcome back to Lands on Hub. So in this video, ഭയങ്കര energetic ആയിട്ട് നല്ല അടിപൊളി അൺബോക്സിംഗിന്റെ ഒരു വീഡിയോ ആണ്. Yes guys, I am going to unbox the Sony MDR XB450 red color. എക്സ്ട്രാ ബാസ് സീരീസിൽ വരുന്ന സോണിയുടെ ഒരു അടിപൊളി ഹെഡ്ഫോൺ ആണ്. വളരെ ഫേമസ് ആണ്. സോ നമുക്ക് ഇതിന്റെ കാര്യങ്ങളും അൺബോക്സിംഗും റിവ്യൂവും ഫുൾ റിവ്യൂ ഞാൻ ഇതിൽ ഇടുന്നതായിരിക്കും. സോ സൗണ്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ബട്ട് ഐ വിൽ ട്രൈ മൈ ബെസ്റ്റ്. പിന്നെ ഇതിന് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും താഴെ പോയി ചെക്ക് ചെയ്യുക. സോ വിതൗട്ട് എനി ഫർദർ യൂസ് ലെറ്റ്സ് റോൾ ഔട്ട് ദി വീഡിയോ. ഗൈസ്, ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഗൈസ് നമുക്കിവിടെ ഒരു അലുമിനിയം ഫിനിഷോട് കൂടി തന്നെ അലുമിനിയം ഫിനിഷ് ശരിക്കും അലുമിനിയം അല്ല ഗൈസ്, നമ്മുടെ റെഡ്മി 8 പോലെ ആ ഒരു മെറ്റീരിയലാണ് അവരിവിടെ കൊടുത്തിരിക്കുന്നത്. നല്ലോണം ലൈറ്റൊക്കെ അടിക്കുമ്പോൾ നല്ലോണം റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിലൊരു സാധനം. ആൻഡ് ദെൻ നമുക്കിവിടെ ഗോൾഡ് പ്ലേറ്റഡ് ഓക്സിലറി അല്ല ഗൈസ്, 3.5 mm ഓഡിയോ ജാക്ക് കിട്ടുന്നുണ്ട്, വിച്ച് ഇസ് ഗോൾഡ് പ്ലേറ്റഡ്. പിന്നെ നമുക്കിവിടെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് എന്നുള്ളൊരു എഴുത്തും കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. ഗൈസ്, ഇനി ഇതിൻ്റെ കുഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മിനിറ്റ് ഗൈസ്, ഇങ്ങനെ പിടിക്കാം, അതായിരിക്കും നമുക്ക് എളുപ്പം. യെസ് ഗൈസ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പ്രഷർ റിലീവിങ് ഇയർ പാഡ്സ്. അല്ല ഗൈസ്, ഇത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, അലുമിനിയ. ഗൈസ് ശരിയാ, ആ തൊടുമ്പോൾ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനിതിപ്പോഴേ തൊട്ടെ. ഗൈസ്, അപ്പോൾ ഇവിടെ നമുക്കിവിടെ ഈ സൈഡിൽ നോക്കിയാൽ MDR XB450 എന്നുള്ളൊരു ബാഡ്ജിങ് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഹോളുണ്ട്, ഇവിടെയും ഒരു ഹോളുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സ്ട്രാ ബാസ് ഫീച്ചർ മര്യാദയ്ക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് നമുക്ക് ഹെഡ് ബാൻഡിന് ഇവിടെ കുഷനിങ് കിട്ടുന്നില്ല. അതുകൊണ്ട് എങ്ങനെയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല സ്ട്രെച്ച് ആണ് സാധനം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ നമുക്കിങ്ങനെ ഇൻക്രീസ് ചെയ്യാം. ഗൈസ്, നമുക്കിത് നമ്മുടെ ചെവിയിൽ അല്ലെങ്കിൽ ഹെഡിൽ വെക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഗൈസ്, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എങ്ങനെയാണ് ഇപ്പോൾ പറയേണ്ടതെന്നൊന്നും. ഓക്കെ, സോ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നില്ല ഇതിൻ്റെ ആ ഒരു ലൈറ്റ് റിഫ്ലക്ഷൻ. ഗൈസ്, അത് പൊളിയാണ് ഗൈസ്. ഭയങ്കര ഒരു അലുമിനിയം ഫിനിഷ് കൂടെ അവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പുകഴ്ത്തി മതിയാവണില്ലേ ഗൈസ്. നമുക്കിത് ഹെഡിൽ വെച്ച് നോക്കാം. ഓ ഗൈസ്, ഞാൻ ഇപ്പം എന്താ പറഞ്ഞേ? അല്ല മണിച്ചിത്രത്താഴ് പോലെ. ഗൈസ്, ഇത് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ശരിക്കും ആ ഒരു നോയ്സ് ഐസൊലേഷൻ അല്ലെങ്കിൽ നോയ്സ് ക്യാൻസലിങ് സൗണ്ട് ഐസൊലേറ്റ് ചെയ്യും സാധനം. നമ്മൾ ഇത് ഇപ്പം നിങ്ങൾക്ക് കാണാം, ഞാൻ ഈ സാധനം എങ്ങോട്ടും കണക്ട് ചെയ്തിട്ടില്ല, വെറുതെ ഇവിടെ ടേബിളുമ്പോൾ വെക്കുന്നുള്ളൂ. ഇത് വെച്ചിട്ട് ഈ സാധനം വെറുതെ ജസ്റ്റ് ഒന്ന് ചെവിയിൽ വെക്കുമ്പോഴേക്കും കംപ്ലീറ്റ് നിശബ്ദതയായി ഗൈസ്. ഞാൻ പറയുന്നത് എനിക്ക് ഭയങ്കര പതുക്കെ കേൾക്കാം, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, മനസ്സിലായല്ലോ. ഗൈസ്, ഭയങ്കരമായിട്ട് നോയ്സ് ഐസൊലേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഹെഡ്ഫോൺ. നിങ്ങൾ മൊത്തം കൊള്ളായല്ലോ. ഗൈസ്, ഈ സാധനം വെക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ചുറ്റും നടക്കുന്നത്. ഇപ്പോൾ ഫാൻ ഇപ്പം ഞാനിവിടെ ഓണാണ്, അതും ഭയങ്കര അത് തീരെ കേൾക്കുന്നില്ല ഗൈസ്. പാട്ടും കൂടി വെച്ചാൽ പിന്നെ പൂർത്തിയായി. നമുക്കിനി ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇഫക്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാം. സോ നമുക്ക് ആ ഇഫക്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊള്ളി ഗൈസ്, അടിപൊളി ഇഫക്റ്റ്. നിങ്ങൾക്ക് ചിലപ്പോൾ പുറത്തേക്ക് തന്നെ കേൾക്കുന്നുണ്ടാവും. ബാസൊക്കെ ശരിക്കും പഞ്ചായിട്ട് കേൾക്കുന്നുണ്ട് ഗൈസ്, രണ്ട് സാധനത്തിൽ കൂടെ. അപ്പോൾ രക്ഷയില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സൗണ്ടിൻ്റെ ഒരു സാധനം ജസ്റ്റ് ഒന്ന് സൗണ്ട് ടെസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഫോണിൻ്റെ മൈക്കിലാണ് ഈ ഹെഡ്സെറ്റ് വെക്കാൻ പോകുന്നത്. ഇങ്ങനെ വെക്കും. അത് റെഡി ആകുമോ ഇല്ലയോ എന്ന് അറിയില്ല ഗൈസ്, നോക്കട്ടെ. ഗൈസ്, ഞാൻ നമ്മുടെ പഴയ പാട്ട് തന്നെ ഗൈസ്, ക്ഷമിക്കണം, മോർട്ടൽസ് ഫേറ്റ് തന്നെയാണ് ഇതിലും വെക്കുന്നത്. സോ ഒരു ബാസ് ബൂസ്റ്റഡ് സോങ് ആണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഇഫക്റ്റ് കേട്ട് നോക്കാം. ഗൈസ്, അപ്പം നിങ്ങളിപ്പോൾ കേട്ടു ഇതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി. അത് കേട്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക് പറ്റിയ സാധനമാണ്. യെസ് ഗൈസ്, ഐ ആം എ കട്ട ബാസ് ലവർ. അതന്നെ. എനിക്ക് ബേസ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പാട്ട് കേട്ടാലും നല്ലൊരു ബാസ് അല്ലെങ്കിൽ ബേസ് എന്തെങ്കിലുമൊക്കെ പറയാം. നല്ല ഈക്വലൈസർ അതിനനുസരിച്ച് ട്യൂൺ ചെയ്യും, അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടൊരു അടിപൊളി
ബാസുള്ള ഹെഡ്സെറ്റ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സാധനം, ഈ ഒരു ഹെഡ്സെറ്റ് ഞാൻ ഡ്രീം ചെയ്തിട്ട് ഏകദേശം 1 to 2 ഇയർ. ഇന്നലെ ഗൈസ്, ഇന്ന് ഒരു മണിക്കൂറായിട്ടുള്ള സാധനം കിട്ടിയിട്ട്, അതാണ് നിങ്ങളിപ്പോൾ കണ്ട ലൈവ് അൺബോക്സിങ്. അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ലുക്ക് എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി ലുക്സാണ്. പിന്നെ ഇതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറഞ്ഞാൽ, ഞാൻ ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്നത് ഈ ഒരു സാധനമാണ്. ഇതിനൊരു പേരിനൊരു ഹെഡ്സെറ്റ് എന്ന് വിളിക്കാം ഗൈസ്. ഇതിന് ഹെഡ്സെറ്റ് എന്ന് തന്നെ പറയാൻ പറ്റില്ല, കമ്പനിയുടെ പേരാണ് നോർമൽ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫീലില്ല ഗൈസ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കേൾക്കാം, അങ്ങനത്തെ ഒരു സാധനം. ഇത് ഇവിടെ ഓക്സിലറി ഇൻപുട്ട് കേബിൾ വെച്ച് കണക്ട് ചെയ്ത് ഞാൻ കേൾക്കാറ്. സോ ബ്ലൂടൂത്ത് അല്ല, പേടിക്കണ്ട, ഇൻഫ്രാറെഡ് ആണ്. ടി വിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു സാധനം ഓക്സ് വെച്ച് ഞാൻ കേൾക്കാറ്. പക്ഷെ ഇതാണ് ശരിക്കും ഹെഡ്സെറ്റ്. ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഗൈസ് കംപ്ലീറ്റ് പോക്കാം, ചുറ്റും നടക്കുന്ന ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാധനമാണ്, പൊളപ്പൻ സാധനം ഗൈസ്. ഞാൻ ഇതിന്റെ ഹൈ വേരിയന്റ്, ഇത് XB450 ആണ്. ഇതിന്റെ അടുത്ത വേരിയന്റ് XB550AP. ആ സാധനം ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനേക്കാളും ബാസ് കൂടുതൽ ഇതിനാണ് ഗൈസ്. ട്രസ്റ്റ് മീ, അതിന്റെ ബാസിനേക്കാളും ഇത്തിരി കൂടി ഒരു ഹൈ ലെവൽ ആയിട്ട് തന്നെയാണ് ബേസ് ക്വാളിറ്റി ഈ സാധനത്തിൽ വരുന്നത്. പിന്നെ അത് പാസീവ് നോയിസ് ക്യാൻസലേഷൻ ഉണ്ട് XB550APക്ക്. ബട്ട് ഇതിന് നോയിസ് ക്യാൻസലേഷൻ അവർ പറയുന്നില്ല. ബട്ട് സൗണ്ട് ഐസൊലേഷന് വേണ്ടിയിട്ടാണ് അവരിത് ഈ ഒരു സാധനം കൊടുത്തിരിക്കുന്നത്, 2 സ്പീക്കറിന്റെ മുകളിലും. ഈ സാധനം ശരിക്കും അത് നമ്മൾ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല ഗൈസ്. വെറുതെ ഇങ്ങനെ വെച്ചാലും നമുക്ക് ശരിക്കും ആ ഒരു കുഷന്റെ എന്തിട്ടാ പറയാ, ഇയർപാഡിന്റെ ഒരു ഫീച്ചറാണ് ഗൈസ്. ഒരു രക്ഷയില്ല, ടോട്ടലി സാറ്റിസ്ഫൈഡ്. അപ്പോൾ ഗൈസ്, നമ്മുടെ സോണി MDR XB450 എന്ന് പറഞ്ഞൊരു മോഡൽ ഹെഡ്സെറ്റിന്റെ എക്സ്ട്രാ ബാസ് സീരീസിൽ വരുന്ന സോണിയുടെ ഹെഡ്സെറ്റിന്റെ ഒരു ഷോർട്ട് ഡീറ്റെയിൽ റിവ്യൂ ആയിരുന്നു ഞാനിന്ന് ചെയ്തത്. ഈ റിവ്യൂ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഇഷ്ടമായാൽ, ഇഷ്ടമായാൽ ഇപ്പം തന്നെ താഴെ പോയി ലൈക്ക് ചെയ്യുക, ആൻഡ് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആൻഡ് ഇഫ് യു ആർ വാച്ചിങ് ലാൻഡ്സ് ഓൺ ഫോർ ദ ഫസ്റ്റ് ടൈം, പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ ആൻഡ് പ്രസ് ദ ബെൽ ബട്ടൺ. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ അടുത്തൊരു ടെക്നിക്കൽ വീഡിയോ അല്ലെങ്കിൽ വ്ളോഗോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് അബൌട്ട് ദിസ് ഹെഡ്സെറ്റ്, പ്ലീസ് കമന്റ് ഡൗൺ ബിലോ. ആൻഡ് ഒന്നുമില്ല. ഗൈസ്, ബൈ ഫോർ നൗ. ടാറ്റാ.